എല്ലാവരെയും കേശുവിന്റെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ അറിയാലോ, കേശു ഭയങ്കര ബഹളം, മരണങ്ങളുടെ ഘോഷയാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കുടുംബത്തില്. അപ്പൊ പോസ്റ്റിട്ടപ്പ കണ്ടിട്ടുണ്ടായിരിക്കും, എന്റെ വല്യച്ഛനെ മരിച്ചുപോയി. അച്ഛന്റെ ചേട്ടനാണ്, അച്ഛന്റെ നേരെ മൂത്ത ആളുടെ മൂത്തയാള്, അച്ഛന്റെ രണ്ടാമത്തെ ചേട്ടനായിരുന്നു. അപ്പൊ വല്യച്ഛൻ സുഖമില്ലാതെ കിടക്കായിരുന്നു, കുറച്ചു ദിവസം കൊണ്ട് സുഖമില്ലാണ്ട് കിടന്നിട്ടാണ് മരിച്ചത്. അപ്പോ പിന്നെ എന്ത് പറയണ്ട, ഈ കുടുംബത്തിൽ എനിക്ക് മാത്രമായി പോലെയും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കായിരുന്നു, ഇപ്പൊ എനിക്കും ആയിട്ടുണ്ട്. ഇനി വിളക്ക് കത്തിക്കലും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് എത്ര നാളെന്നറിയാമോ, കഴിഞ്ഞ തിങ്കളാഴ്ച ചേട്ടന്റെ കുഞ്ഞമ്മ മരിച്ചു, ഈ തിങ്കളാഴ്ച എന്റെ വല്യച്ഛൻ മരിച്ചു. അപ്പൊ മൊത്തത്തിൽ ആകെ മൊത്തം ഇതായിട്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ കേശുവിന് ഭയങ്കര പനിയായിരുന്നു. ഭയങ്കര പനി എന്ന് വെച്ചാൽ കൊച്ചിനെയും കൊണ്ട് അങ്ങോടി ഇങ്ങോടി എല്ലാം കൂടെ, അവൻ ഈ മരണമൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, അപ്പൊ ആദ്യമായിട്ടാണ് മരണമൊക്കെ കാണുന്നത്. അപ്പൊ ഈ വിളിയൊക്കെ കേട്ടപ്പോഴുള്ള പേടിയും കാര്യങ്ങളും ഒക്കെ എല്ലാം കേശുവിനുണ്ടായിരുന്നു. പിന്നെ യാത്രയും കാര്യങ്ങളും എല്ലാം ആയപ്പോഴേക്ക് അവന് വയ്യാതെ. എനിക്ക് നല്ല ജലദോഷം, ഭയങ്കര ജലദോഷമായിട്ടിരിക്കുകയാണ്. മൊത്തത്തിൽ എടുത്തു പറയാനായിട്ട് ഒരു വല്ലാത്ത മാസം എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഇങ്ങനെ വട്ട് പിടിച്ചോടണ ഒരു സമയമുണ്ടല്ലോ, അതാണ്. കേശുവിന് നല്ല പനിയായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന്, അവിടെ ഡോക്ടറെ കാണിക്കാനായിട്ട് നിന്ന സമയത്താണ് എൻ്റെ അമ്മ വിളിച്ചിട്ട് പറയുന്നത് അല്ലിയച്ഛൻ മരിച്ചു എന്ന്. ആ പിന്നെ ഇവിടുത്തെ അമ്മയെ വീണ്ടും കൊണ്ടങ്ങ് ആക്കി, അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ മരണ വീട്ടിൽ കൊണ്ടാക്കി. അമ്മ ഇനി 16 കഴിഞ്ഞിട്ടേ വരുള്ളൂ, അവരാരും പോയില്ല, അമ്മയുടെ സഹോദരങ്ങളൊന്നും ആരും പോയില്ല, അതുകൊണ്ട് അമ്മയെ ഇവിടെ കൊണ്ടുവന്നിട്ട് വീണ്ടും നമ്മൾ തിരിച്ചങ്ങോണ്ടാക്കി. അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലാം കൂടെ ആകെ മൊത്തം, വീടും ആകെ മൊത്തം കോളായിട്ട് കിടക്കുകയാണ്. അല്ലെ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് തൂത്ത് വൃത്തിയാക്കി വിളക്ക് കത്തിച്ച് അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയമൊക്കെ ഇനി കഴിഞ്ഞല്ലേ. ഇനി 16, ഇനി ഇവിടുത്തെ ചേട്ടന്റെ കുഞ്ഞമ്മേരെ 16 കഴിഞ്ഞാലേ എൻ്റെ വല്യച്ഛൻ്റെ 16 കഴിയൂല, വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ടേ അത് കഴിയുള്ളൂ. അപ്പൊ അതുവരെ വിളക്ക് കത്തിക്കാനും ഒന്നിനും പറ്റൂല. ആകെപ്പാട് നമ്മുടെ മനസ്സിൽ ഒരു വല്ലായ്മ വേണം കേട്ടോ, എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക്. പിന്നെ അതുമല്ല, ഞാൻ എന്തോ ഒരു ഭാഗ്യം പോലെ അമ്മയെ കൊണ്ട് ഇവിടുത്തെ വിളക്ക് തേപ്പിച്ചങ്ങ് വെച്ചായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അത്രയും സമയമാകുമ്പോൾ വിളക്ക് കരി പിടിച്ച് ആ എണ്ണയൊക്കെ ഇരുന്ന് പച്ച കളറായും ഒരു മൊത്തം കോളമായിട്ടിരിക്കുമല്ലോ. ഇപ്പൊ അതെന്തോ ഭാഗ്യത്തിന് വല്യച്ഛൻ മരിക്കുന്നതിന് മുന്നേ അമ്മയെ കൊണ്ട് ആ വിളക്ക് തേപ്പിച്ച് വെച്ച് ആ വിളക്കിരിക്കുന്ന ഭാഗം അവിടെയും അങ്ങ് അടപ്പിച്ച് വെച്ച്. കൃഷ്ണനെയൊക്കെ കണ്ടിട്ട് എത്ര നാളായെന്നറിയുമോ, ഒരാഴ്ച കൂടുതലായി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പതാ ഇനി കുറേ ജോലി, ഒരുപാട് ജോലിയുണ്ട്. ഓ എന്തോനെ, കേശുവിന് ഇന്നായപ്പോ ഒത്തിരി പനി കുറവുണ്ട്, നല്ല തിളക്കണ പനിയായിരുന്നു. എന്ത്, ഇങ്ങോട്ട് വാ, എന്തിനാണ് ടി വി ഇട്ടിപ്പ, ഞാൻ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റിച്ച് ടി വി ഇട്ട് കൊടുത്ത്. ഓറഞ്ച് അമ്മ, ഓറഞ്ച് ജ്യൂസ് എടുത്ത് തരട്ടാ, കുടിക്കണേ. അമ്മദാ വരണോ, ടി വിയിൽ എന്തോ മാറ്റി കൊടുക്കാൻ പറയണം. അമ്മദാ വരണോ, ഓറഞ്ച് ജ്യൂസ് അടിച്ച് ചോറ് വയ്ക്കണം. ദാ വരണം അമ്മ, ദാ വരണം, നീ പോ. പിന്നെ ഇനി വീട് മൊത്തം വൃത്തിയാക്കാനുണ്ട്, വീടൊക്കെ ഒരു കോളായിട്ട് കിടക്കുകയാണ്. എനിക്കും വയ്യാത്തോണ്ട് ഒന്നും ചെയ്യാനും ഒരു മനസ്സില്ല, എന്തായാലും നമുക്ക് എല്ലാം ചെയ്തല്ലേ പറ്റുള്ളൂ. അത് ഓറഞ്ച് ജ്യൂസ് അടിച്ചു കൊടുക്കണം കേശുവിന്. മോനിപ്പോ പനി കുറഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണമെന്ന് വെച്ചാ, അല്ലെങ്കിൽ ഒത്തിരിച്ചേക്ക് അവൻ എന്തെങ്കിലുമൊക്കെ അവന് വേണമെന്നുള്ള ആഹാരമൊക്കെ അവൻ കഴിക്കണതാണ്, ഇപ്പൊ ഒന്നും കഴിക്കണില്ല. പനി വന്നിട്ട് ഇപ്പോഴത്തെ പനി വരുമ്പോഴറിയാലോ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ. പിന്നെ വേറൊരു കാര്യം, ഇപ്പോഴത്തെ പനിയൊന്നും അല്ല, പനി എപ്പ വന്നാലും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഓരോ കാലഘട്ടത്തിൽ പനി വരുമ്പോൾ നമ്മൾ പറയും, ഓ ഇപ്പോഴത്തെ പനിയാണ് അങ്ങനെയെന്ന്, പനി എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ. അപ്പൊ അതിന്റെ നല്ല ക്ഷീണവും കാര്യങ്ങളും ഒക്കെ മോനുണ്ട്. അപ്പൊ എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ കൊച്ചു തളന്നു, അവന് പറയാനും അറിഞ്ഞൂടല്ലോ. ഇതൊന്ന് ജ്യൂസ് അടിച്ച് കൊടുത്തു നോക്കാം. അതുപോലെ ഇനിയിപ്പോ ദീപാവലി അല്ലേ, ദീപാവലിക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തൊക്കെ ഇരിക്കായിരുന്നു, ഒന്നും നടന്നില്ല. നമ്മള് ഈ പറയും പോലെ നമ്മൾ പ്ലാൻ ചെയ്യാൻ പോലെ അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ഇന്നലെയും ഇവിടെ അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് പടക്കം പൊട്ടിക്കുകയും കാര്യങ്ങളൊക്കെ ആയപ്പോഴേ കേശു ഇങ്ങനെ ആകെ എക്സൈറ്റ്മെന്റ് ആയിട്ട് നിൽക്കുകയാണ്. കേശുവിന് ഇതൊക്കെ എന്റെ അപ്പുറമാണ് കേശു. അപ്പൊ ഇനി ദീപാവലി ഇല്ലെന്ന് പറഞ്ഞാലും മോൻ അറിഞ്ഞുകൂടാ, അതാണ് കുഴപ്പം. നമ്മളിങ്ങനെ ഈ മരണങ്ങളുടെ ഇടയിൽ നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കണതെന്ന് ശരിയല്ലല്ലോ. അപ്പൊ ഇനി ഇന്നും നാളെയൊക്കെ എന്ത് ചെയ്യുമോ എന്നാണ് ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നത് കേശുവിനെ. ശരിക്കും അങ്ങ് പടർന്നതുപോലെ നിൽക്കുകയാണ്, അതിനെ വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ ഇനി അത് പാടാണ്. ഇതിപ്പോ നല്ല വലിയ മരം പോലെ ആയി ചെമ്പരത്തി ഇവിടെ. അപ്പൊ അതിന്റെ വലിയൊരു കൊമ്പം നോക്കി അങ്ങ് മുറിച്ച് കളയും. നമുക്ക് ആവശ്യത്തിനുള്ള പൂവ് അല്ലാതെ തന്നെ കിട്ടണമുണ്ട് ഇതിൽ നിന്ന്. അപ്പൊ അത് വെട്ടിക്കളഞ്ഞിട്ട് ഒരു ജാമ്പത്തായി നട്ടതുണ്ടായിരുന്നു. അപ്പൊ അതിനെ എടുത്ത് ഇങ്ങോട്ട് നടാന്ന് വിചാരിക്കുന്നു. ഇവിടേക്ക് ഒന്ന് അടിച്ചു മാറാനൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പൊ ആദ്യം ഈ ചെമ്പരത്തി അങ്ങ് വെട്ടാം.
ഇനി കാഷ്യൂസ് ഉറങ്ങിയാൽ മാത്രമേ എനിക്ക് ഇനി കാര്യങ്ങൾ കുറെ തുണിയൊക്കെ കഴുകിയിട്ടിരിക്കണം, ഇനി അതിനെയൊക്കെ മടക്കി വയ്ക്കണം. പിന്നെ രാത്രിയത്തേക്ക് ഇനി എന്തെങ്കിലും ഉണ്ടാക്കണം, അതിന്ന് കഴിയണം. നേരെ കേട്ട അമ്മയും കൂടെ കിടക്കട്ടെ. എനിക്കാണെങ്കിൽ ഭയങ്കര ജലദോഷം, ഭയങ്കര ജലദോഷം. ഞാനാണെങ്കിൽ ജലദോഷത്തിന്റെ ഗുളിയും കഴിച്ചുകൊണ്ടിരിക്കണം, അത് കഴിച്ചാൽ ഭയങ്കര ഉറക്കമാണ്. അല്ലേ കേശുക്കുട്ട, കാല് നീട്ടെ. അപ്പൊ ഇനി ക്യാഷ് ഉറങ്ങിയിട്ട് വേണം എനിക്ക് അടുത്ത് എന്തെങ്കിലും ഒക്കെ ചെയ്യാൻ. എന്തൊരു ചെയ്യണം, ഞാനും പനിയും കേശുവും കൂടെ ഉറങ്ങാൻ പോകരുത്. അല്ലേ കേശു, പനിയും കേശു എന്നും പനി, എന്നും ഒരു പനി അവന്റെ. ആ മതി മതി, കിടെ കഥ ഉറങ്ങരട്ടാ. ഒരിടത്ത് ഒരിടത്ത് എന്റെ പൊട്ടെടുക്കരുത്, ഒരിടത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിന് എന്തോ പറ്റുമെന്നറിയാമോ? അപ്പൊ രാജാവിന് എത്ര സമ്പാദ്യം കിട്ടിയാലും മതിയാവൂല. അങ്ങനെ രാജാവ് ദൈവത്തിന് തപസ് ചെയ്യും. ദൈവത്തിന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തപസ് ചെയ്തിട്ട് തപസ് ചെയ്യുമ്പോൾ ദൈവം പ്രത്യക്ഷപ്പെടും. അപ്പോഴ് രാജാവ് ചോദിക്കും, അപ്പൊ ദൈവം ചോദിക്കും, എന്തോന്ന് വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ രാജാവ് പറയും, എനിക്ക് ഞാൻ എന്ത് തൊട്ടാലും അത് സ്വർണ്ണമാവണമെന്ന് പറയും. ആ മറ്റേക്കഥ, ആ എന്ത് തൊട്ടാലും എനിക്ക് സ്വർണ്ണമാവണം, ആ ഒരു വരമാണ് വേണ്ടതെന്ന് പറയും. കേശുവിന് ഉറക്കം വരുമ്പോഴാണ് കൈ ഉറിഞ്ചന. പിന്നെ എൻ്റെ ഒരു താര ചോദിച്ചിരുന്നു, ചേച്ചി കേശുവിൻ്റെ കൈകുടി മാറിയില്ലേ, കേശുവിന് എന്തെങ്കിലും അതിനൊരു ടിപ്പുണ്ടോ കൈകുടി മാറാൻ? എൻ്റെ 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 കുഞ്ഞും കൈ കുടിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ടിപ്പ് അറിയാൻ പറ്റുമെങ്കിൽ ഞാൻ ഈ പാങ്ങൻ്റെ ആദ്യം മാറ്റൂലായിരുന്നു. അവനെന്താ 4 വയസ്സ്, 5 വയസ്സാവുമ്പോൾ വേണം, മാർച്ചാവുമ്പോൾ 5 വയസ്സാവും, ഇപ്പോഴും കണ്ട കൈ ഉറിഞ്ചിക്കൊണ്ടിരിക്കണത്. നാണക്കേടി തന്നെ, സ്കൂളിൽ ചെല്ലുമ്പോൾ മാത്രം കൈ ഉറിഞ്ചൂല. കണ്ണേ പുന്നാര പൊന്നു മകനെ, അമ്മേ മച്ചനും ചാരത്തേരിപ്പൂ, ചെമ്മേ നീയുറങ്ങോ മനക്കുഞ്ഞ നദിയോ കൊണ്ടൽ കാർവർണ്ണൻ തന്റെ കളിയോ. ലക്ഷ്മി ഭാഗവതി
അപ്പൊ അവിടെയൊക്കെ എല്ലായിടവും ഒക്കെ വൃത്തിയാക്കി കേശുവിനെ ഉറക്കിയിട്ട് വന്നപ്പോഴേക്ക് അരി അരി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി അരി അടിച്ചു വെച്ചിട്ട് ഇതിന് വേറെ മീനൊന്നുമില്ല. അപ്പൊ ഇനി ചമ്മന്തി അരക്കണം, മുട്ട പൊരിക്കണം, പിന്നെ അരിനെല്ലിക്ക് അച്ചാറിട്ട് വെച്ചിട്ട് കുറേ ദിവസമായി. അച്ചാറല്ല, ഉപ്പിലിട്ടത് എനിക്ക് അമ്മ തന്നതായിരുന്നു. ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇത് ഞാൻ അച്ചാറിടാൻ വേണ്ടി അങ്ങനെയും വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഇനി ഇതിനെ എടുത്ത് അച്ചാറിടണം. ഏതൊക്കെ അച്ചാറിട്ടെന്ന് പറഞ്ഞാൽ ചേട്ടനും വലിയ താല്പര്യമൊന്നുമില്ല, എനിക്കിഷ്ടമാണ്, മോനും ഇഷ്ടമാണ്. പിന്നെ അരി വടിക്കട്ട്, അരി വടിച്ചിട്ട് വേണം. പിന്നെ ഇന്നലെ മുട്ട വാങ്ങിച്ചോണ്ട് വന്നപ്പോഴേക്കും അതിൽ ഒരു മുട്ടയും പൊട്ടിയിരിക്കും. ഇനി അതിനെ കളയും. ഇന്നലെ ഇരിക്കുന്നതായിരിക്കും, ഞാൻ ശ്രദ്ധിച്ചില്ല, ഇന്നലെ ഞാൻ നോക്കിയില്ല. ഇന്ന് നോക്കിയപ്പോ മുട്ട പൊട്ടിയിരിക്കും. പിന്നെ അരി വടിച്ചിടട്ടെ. പിന്നെ കുറേ കാന്താരി മുളക് എനിക്ക് അപ്പുറത്ത് നിന്ന് കിട്ടിയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് അച്ഛാ ആദ്യം ഞാൻ വിചാരിച്ച് കാന്താരി മുളക് ഉപ്പിലിട്ട് വെക്കാമെന്ന്. അപ്പൊ അത്രയ്ക്ക് ഉപ്പിലിടാൻ വേണ്ടിയുള്ള കാന്താരി ഒന്നും കിട്ടിയില്ല. അങ്ങനെ അച്ചാറിടുമ്പം അതിൻ്റെ കൂട്ടത്തിൽ കൂടി ഇത്രയും കാന്താരി മുളകും കൂടി ഇട്ട് അച്ചാറിടാന്ന് വിചാരിക്കുകയാണ്. ഈ കാന്താരി ഉപ്പിലിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ ചോറ് ചെയ്യാനായിട്ട് വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇതും കൂടി ഉണ്ടെങ്കിൽ ഇതാ ഒരു തൈരും കുറച്ച് ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ അതും മതി ചോറ് കഴിക്കാൻ. എന്തായാലും ഇപ്പം ഈ സംഭവങ്ങളും കൂടെയൊക്കെ എടുത്തിട്ട് അച്ചാറിടാൻ. കേശു നല്ല ഉറക്കമാണ്. കേശു ഉണരും മുമ്പ് എനിക്കിന്ന് ഇതൊക്കെ ചെയ്ത് ഒന്ന് കുളിച്ചും കൂടെ വന്നാൽ ഞാൻ ജയിച്ചു. രാവിലെ സത്യത്തിൽ ആ കുളിച്ച് ആ ഒരു ഫ്രഷ്നെസ്സോടെ നിന്നെങ്കിൽ നല്ല ഇതായിരുന്നു കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എല്ലാ ദിവസവും എന്നും സന്തോഷവും സമാധാനവും ഒന്നും കിട്ടണമെന്നില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളല്ലേ. ഞങ്ങൾ ഇവിടെ സാധാരണ അച്ചാറിടുമ്പോൾ വെളുത്തുള്ളി ഒരുപാടൊന്നും ചേർക്കൂല, സാധാരണ പോലെ ചേർക്കൂള കേട്ടോ, കുറച്ചൊക്കെ ചേർക്കൂള. പക്ഷെ ഓരോ വീഡിയോകൾ കാണുമ്പോൾ ഇഷ്ടംപോലെ വെളുത്തുള്ളി ചേർക്കുന്നത് കാണാം. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നു ഒരുപാട് വെളുത്തുള്ളി ഇട്ടിട്ട് അച്ചാറിടാം. സത്യം പറഞ്ഞാൽ ഇതൊരു തട്ടിക്കൂട്ട വീഡിയോ ആണ്. ഞാൻ പിന്നെ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുകയും കൂടെ വേണമല്ലോ. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വല്യച്ഛൻ്റെ കാര്യം. എന്നാലും ഒന്ന് വന്ന് പറയാമെന്ന് വിചാരിച്ച് കുറേ പേരൊന്നും അറിഞ്ഞൊന്നും കാണൂല. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ഇടാതിരിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കും, എന്താ വീഡിയോ ഇടാത്തത്, എന്ത് കാര്യം എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ അതൊരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മളെ കാണാതിരിക്കുമ്പോഴേ, നമ്മൾ രണ്ട് ദിവസം കാണാതിരിക്കുമ്പോഴേ നമ്മളെ ഇങ്ങനെ നമ്മളൊരു പരിചയമില്ലാത്ത ആൾക്കാർ പോലും നമ്മളെ തിരക്കുന്നുണ്ടല്ലോ, എന്ത് സംഭവിച്ചു, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ കിട്ടണ ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു നമുക്ക് കിട്ടിയ അംഗീകാരം പോലെയൊക്കെ തോന്നും കേട്ടോ. എനിക്കങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്താ ഇനി അച്ചാറിടാമെന്ന് വിചാരിക്കുകയാണ്. അരിനെല്ലിക്കയൊക്കെ കാണുമ്പോൾ, മുമ്പ് ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വീട്ടിൽ അവർ, അതും പഴയ വീടായിരുന്നു, പണ്ടത്തെ കട്ടയിട്ട വീടായിരുന്നു. അപ്പോൾ അവർ ആ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു അരിനെല്ലി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിറച്ച് കായ്ക്കുകയും ചെയ്യുമായിരുന്നു. നമ്മൾ സാധാരണ നെല്ലിക്ക് കാണുമ്പോൾ അല്ലല്ലോ, ഈ അരിനെല്ലിക്ക് കാണുമ്പോഴേക്കും എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജി തോന്നും, ഭയങ്കര പഴമ തോന്നും കേട്ടോ. ഇപ്പം അതിനേക്കാളും കൂടുതൽ എനിക്ക് അരിനെല്ലിക്കയുടെ ഉള്ള പരിചയത്തിനേക്കാളും കൂടുതലാണ് ലെവലൊലിക്കുക. നമ്മൾ അയലത്തൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഇഷ്ടംപോലെ ലെവലൊലിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് പരിചയം ലെവലൊലിക്കായിട്ടാണെങ്കിലും അരിനെല്ലിക്ക കാണുമ്പോൾ എന്തോ വേറൊരു ഫീല് തോന്നും. അങ്ങനെ ഞാൻ കുറേ ആ കാന്താരി മുളകും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ആ എണ്ണയിൽ മോപ്പിക്കുകയാണ്. പിന്നെ രണ്ട് കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്
കറിവേപ്പില എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും അതിനകത്തൊരു വിളിയും ബഹളം. കേശുവിന് ഉറക്കി കിടത്തിയിട്ടാണ് ചേച്ചനൊക്കെ വന്നത്. കേശു ഉണം നോക്കിയപ്പോഴേക്കും ആരെയും കാണാനില്ല. അല്ലെങ്കിൽ സാധാരണ എണീച്ച് വരുന്നവനാണ്. ഇതിപ്പോൾ വയ്യാത്തതും എല്ലാം കൂടെയൊക്കെ കൊണ്ടായിരിക്കും ഭയങ്കരമായിട്ട് കിടന്ന് വിളിച്ചു കളഞ്ഞ്. അങ്ങനെ പിന്നെ അടുപ്പ് ഓഫ് ചെയ്തിട്ടിട്ടാണ് ഞാൻ പിന്നെ കേശുവിനെ വീണ്ടും പോയി ഉറക്കാനായിട്ടൊക്കെ പോയത്. പോയിട്ട് വന്നപ്പോഴേക്ക് ഇതാ ഇതെല്ലാം ഇങ്ങനെ തണുത്തതുപോലെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് കാന്താരി മുളകുണ്ട്, അതുപോലെ തന്നെ മറ്റേ സംഭവം ഉണ്ടല്ലോ നമ്മൾ വെളുത്തുള്ളിയും ഉണ്ട്. പിന്നെ ഞാൻ എന്താ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ആ നെല്ലിക്ക അതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലെ വെള്ളം ഒന്നും മാറ്റണില്ല, അത് അതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതൊക്കെ ഇടം പുളിപ്പ് കുറവായിരിക്കുമല്ലോ, ഈ നെല്ലിക്കയൊക്കെ പുളിയുള്ള നെല്ലിക്കയൊന്നും അല്ല. അപ്പോൾ കുറച്ച് പുളിപ്പ് വേണമെന്നുണ്ടെങ്കിൽ അല്പം പുളി ചേർത്ത് കൊടുക്കുക. എന്തോ എനിക്കത് മനസ്സ് വന്നില്ല, ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കുറച്ച് പുളിപ്പ് വേണമെങ്കിൽ പുളി ചേർത്ത് കൊടുക്കുക. അത് നമ്മളിങ്ങനെ അച്ചാറിൽ സാധാരണ ചേർക്കാത്തതുകൊണ്ട് എനിക്ക് അതിനൊരു മനസ്സ് വന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കണമുണ്ട്. അതും കൂടെയൊക്കെ ചേർത്ത് ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. നെല്ലിക്കയിൽ നല്ല ഉപ്പ് പിടിച്ചിരിക്കുകയായിരുന്നു, ആ വെള്ളം കൂടെ ആയപ്പോഴേക്കും നല്ല ഉപ്പുണ്ടായിരുന്നു. ഇനി ഉപ്പിട്ട് അത് അധികമായിപ്പോൾ, അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തില്ല. പിന്നെ ഇതിനിടയ്ക്ക് കായപ്പൊടി ചേർത്തായിരുന്നേ, കായപ്പൊടി ചേർത്തിട്ടുണ്ട്. വിനാഗിരി തീർന്നിരിക്കുകയാണ്, വിനാഗിരിയും കൂടെ വാങ്ങിച്ച് ഒഴിക്കണമെന്നുണ്ട്. വിനാഗിരി ഒഴിക്കുമ്പോഴേക്കും അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അതിൻ്റെ ടെക്സ്ചറൊക്കെ മാറും പോലെയും തോന്നും, കുറച്ചും കൂടെ പുളിപ്പ് കിട്ടും പോലെ എനിക്ക് തോന്നും. അപ്പോൾ വിനാഗിരിയും കൂടെ വാങ്ങിച്ച് ഒഴിക്കണം. പച്ചമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാന്താരി മുളക് ഇട്ടത്. പിന്നെ കാന്താരി മുളക് അതിനടുത്തുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ മുളക് കൂടി ഇട്ടപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ പോലെ ആദ്യം തോന്നി. പക്ഷേ കൂടുതലൊന്നും ആയില്ല, ആ കറക്റ്റ് അത്രയും വേണമായിരുന്നു. അവർ അരപ്പ് വേണമല്ലോ, ഇവിടെ ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അച്ചാർ കൊടുത്താൽ അതിൻ്റെ അരപ്പ് മാത്രം കൂട്ടും. ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല, അതിൻ്റെ അരപ്പ് മാത്രം കൂട്ടണം. അച്ചാറിൻ്റെ അരപ്പേ കൂട്ടുള്ളൂ. അച്ചാറിപ്പോൾ മാങ്ങ അച്ചാറാണെങ്കിൽ മാങ്ങ മാറ്റിയിട്ട് അതിൻ്റെ അരപ്പ് മാത്രം കൂട്ടിയിട്ട് പോകും. നാരങ്ങ അച്ചാറാണെങ്കിൽ നാരങ്ങേൻ്റെ ആ തോട് നാരങ്ങ തോലില്ലേ, അത് അവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം വഴിച്ചു കൂട്ടും, അതാണ് ആൾ. അപ്പോൾ ഇതിപ്പോൾ ആ ചേട്ടന് വലിയ താല്പര്യമൊന്നും കാണില്ല, പക്ഷേ ഞാൻ കയറി ഇറങ്ങി തിന്നോളൂ. എനിക്കാണെങ്കിൽ കാപ്പിയുടെ കൂടെ വേണം, ചോറിൻ്റെ കൂടെ വേണം, എന്തിൻ്റെ കൂടെ ആയിരുന്നാലും അച്ചാറുണ്ടെങ്കിൽ അത് വേണം. അങ്ങനെ ഇനി അത് ചെറിയ തീയിൽ ഒന്ന് അടച്ചിട്ടിരിക്കുമ്പോഴേക്കും അത് ഇരുന്നിരുന്നിരുന്ന് നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ട് വരും. അപ്പോഴേക്കും ഞാൻ വിചാരിച്ച് ചമ്മന്തിയും കൂടെ അരച്ച് വെക്കാമെന്ന്. ചേട്ടൻ വന്നായിരുന്നു ആ സമയം കൊണ്ട്. അപ്പോൾ ഇനി ചോറ് കൊടുക്കണമല്ലോ, അപ്പോൾ പുള്ളിക്കാരനെ ഇനി ചോറ് കൊടുക്കണം. കേശു അങ്ങനെ ഇപ്പോൾ ചേട്ടൻ നോക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒന്ന് കുളിക്കണം, അതാണ് ഏറ്റവും അത്യാവശ്യം. രാവിലേക്ക് നമ്മൾ കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ട് നിന്നെല്ലാം ചെയ്തുകൊണ്ടിരുന്നിട്ടെ ആ ഒരു മടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് കേട്ടാ. ഒന്നാമത്തെ ഞാൻ പറഞ്ഞില്ലേ, കേശുവിന് വയ്യാത്തതും കൂടെ കൊണ്ടാണ് എനിക്ക് ഇത്രയും ഒരിത്. അങ്ങനെ ഇനി ചമ്മന്തിയും കൂടെ അരച്ച് വെച്ചു, മുട്ടയും കൂടെ പൊരിച്ചു വെച്ചാൽ പിന്നെ നമ്മളെ മറ്റേ കൊണ്ടാട്ട മുളവില്ലേ അത് പൊരിച്ചതുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് വിചാരിച്ച് കത്തിരിക്കയും കൂടെ പൊരിച്ചു വയ്ക്കാമെന്ന്. പക്ഷേ കേശുവിന് ഭയങ്കര നിർബന്ധം വയ്യാത്തത് കൊണ്ട് അപ്പോൾ മോനെ ഇട്ടിട്ട് എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഉപേക്ഷിച്ച് അതൊന്നും ഇനി കത്തിരിക്ക പൊരിച്ചാൽ നല്ലതായിരുന്നു, പിന്നെ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ ചമ്മന്തി അരച്ച് വെച്ചിട്ട് ഇതാ മുട്ട പൊരിക്കാനായിട്ട് മുട്ട പൊട്ടിച്ചെടുക്കണം. മുട്ട എടുത്ത സമയത്താണ് ഈ നേരത്തെ പറഞ്ഞില്ലേ മുട്ട പൊട്ടിയിരിക്കുകയായിരുന്നെന്ന്. പിന്നെ അത് മുട്ട ബാക്കി മുട്ടകളെല്ലാം കൂടെ മൊത്തത്തിൽ കഴുകിയിട്ടാണ് വെച്ചത്, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ ഈ മുട്ട പൊട്ടുമ്പോഴുള്ള സ്മെല്ല്. അയ്യോ ഭയങ്കര സ്മെല്ലാണ്. അങ്ങനെ ഇനി എന്തോന്ന് പറയാനായിട്ട് മുട്ടയും പൊരിക്കണം, ചമ്മന്തി അരച്ച് വെച്ച്. പിന്നെ ഈ അച്ചാർ ചേട്ടൻ കൂട്ടൂല, ഇനി അതിലൊന്ന് വിനാഗിരിയും കൂടെ ഒക്കെ ഒഴിച്ച് ഒത്തിരി കൂടെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഞാൻ അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് അച്ചാർ. പിന്നെ ഇന്നലെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ നാരങ്ങ അച്ചാർ ഇരിപ്പുണ്ട്, വെളുത്തുള്ളി അച്ചാറും ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് വെളുത്തുള്ളി അച്ചാർ ഭയങ്കര ഇഷ്ടം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഞങ്ങൾ ചെയ്ത് അതുപോലെ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ ഒരു ദിവസം വെളുത്തുള്ളി അച്ചാർ ഇട്ടെന്ന് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ കടയിൽ നിന്ന് വാങ്ങുന്നത് ഭയങ്കര ടേസ്റ്റാണ്. സാധാരണ എനിക്ക് അച്ചാർ കടയിൽ നിന്ന് വാങ്ങിക്കണേ നാരങ്ങ അച്ചാറൊന്നും എനിക്ക് ഇഷ്ടപ്പെടില്ല. നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന അച്ചാറാണ് എനിക്കിഷ്ടം, പക്ഷേ വെളുത്തുള്ളി അച്ചാർ കടയിൽ അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ മുളകച്ചാറും സൂപ്പറാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ദിവസം മുമ്പ് ഒരുപാട് നാൾ മുന്നേ ഞാൻ ഒരിക്കൽ മുളകച്ചാർ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എനിക്കതിൻ്റെ അത്ര പോരാ, ഒരു ദിവസം മുളകച്ചാർ ഇട്ട് നോക്കണം. അപ്പോൾ ഇനി മുട്ടയൊക്കെ പൊരിച്ച് ഇനി ചോറ് കൊടുക്കട്ടെ, ഒരാളവിടെ വിശന്നിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ വന്ന് ചോറൊക്കെ കഴിച്ചിട്ട് പോയി. ഇനി ഒന്ന് കുളിക്കണം, കേശു നല്ല ഉറങ്ങിയാണ്. അപ്പോൾ കേശു ഉണരുമ്പോൾ പെട്ടെന്ന് കുളിച്ചിട്ട് ഇറങ്ങണം. എൻ്റെ തലയിലാണെങ്കിൽ ഫുൾ താരനാണ്, താരനം എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അതിങ്ങനെ പാട പോലെ ഒട്ടി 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 ഇരിക്കണം, അല്ലാത്ത സാധാരണ താരനും അല്ല, അങ്ങനത്തെ താരനാണ് എനിക്ക്. അപ്പോൾ അതാ ഇന്നലെ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണിത്. ഡോക്ടർ പറഞ്ഞതാണ് ഇതൊന്ന് തേച്ച് നോക്കാൻ പറഞ്ഞ്. സ്കാൽപ്പ് പ്ലസ് എന്നാണ് ഇതിൻ്റെ പേര്, എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഉപയോഗിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യമൊന്ന് പറയണം. ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോവുകയാണ് ഇത്. കുറച്ച് സമയം തലയിൽ തേച്ച് തല ഒന്ന് നല്ലതുപോലെ എന്തോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ തലയിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് വേണം കുളിക്കാനെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതിരാവുന്നൊന്നും അറിഞ്ഞൂടാ. ഇന്നലെ ചേട്ടന് ഇത് തേച്ച് കുളിച്ചിട്ട് ചേട്ടന് ഭയങ്കര താരനാണ് കേട്ടോ. ചേട്ടന് കുഴപ്പമില്ല,
താരം കുറവുണ്ട് എന്ന് പറയുന്നത്. പിന്നെ എന്ത് സാധനം നമുക്ക് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോഴും നമ്മൾ വിചാരിക്കുമല്ലോ, ഫസ്റ്റിൽ തന്നെ നമ്മൾ വിചാരിക്കും ഓ എല്ലാം മാറി എല്ലാം കുറഞ്ഞെന്ന്. അതുകൊണ്ട് ആള് പറഞ്ഞത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമൊന്നും വന്നില്ല. സ്കാൽപ്പ് പ്ലസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പറഞ്ഞു എന്നിങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FBയിലാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.